ഡിയാൻടെക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കുഞ്ഞ് എക്സ്പെരിമെൻ്റ് ആണ്. സംഭവം മറ്റൊന്നുമല്ല, ഡെറ്റോളും പൊട്ടാസ്യം പെർമാംഗനേറ്റും തമ്മിലുള്ള ഒരു ചെറിയൊരു റിയാക്ഷൻ ആണ്. അപ്പം പൊട്ടാസ്യം പെർമാംഗനേറ്റ് റിയാക്ഷൻ നമ്മൾ കുറേ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഞാനൊരു ലിങ്ക് ഇട്ടേക്കാം, എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ അവിടെ പോയി നോക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് അധികം താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് വരാം. ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ എക്സ്പെരിമെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് ഡെറ്റോൾ വേണം, അതുപോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റ്. രണ്ട് ഈ ബീക്കറിലേക്ക് ഞാൻ ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കാൻ പോകണേ. ഇത് 125 മില്ലിയുടെയാണ്, അത് ഞാൻ ഫുള്ള് അങ്ങ് ഒഴിച്ച് കൊടുക്കും. ഇത്ര ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഞാൻ രണ്ട് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളിട്ട് കൊടുത്തു. ഇനി ജസ്റ്റ് ഇതിനൊന്ന് ഇളക്കുക. നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ റിയാക്ഷൻ നടക്കും. അല്ല, ചെറിയൊരു പുക പോലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അടിപൊളി ഇതാ സംഭവം തുടങ്ങി കേട്ടോ. അപ്പം പണി തുടങ്ങി, നല്ല രീതിയിൽ തിളച്ച് മറിയുക. ഇത് ശരിക്കും ഒരു എക്സോതെർമിക് റിയാക്ഷനാണ്. ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ്, അതായത് KMNo4 എന്ന് പറഞ്ഞാൽ, ഇതൊരു ഹൈലി ഒരു ഓക്സിഡൈസറാണ്. അപ്പോൾ ഇതിൻ്റെ റിയാക്ഷൻ നടന്നിട്ട് ഇത് കണ്ടോ നേരെ മുകളിലേക്ക് വരിക, അല്ലെ ഒരു ലാവ കണക്ക് നേരെ മുകളിലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുക. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്, ഡെറ്റോളിൻ്റെ ഭയങ്കര മണം. കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റ് അതുകൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഓ മൈ ഗോഡ്, തിളച്ച് ചാടി വെളിയിലോട്ട്. ഇത് വേണമെങ്കിൽ ഒരു ലാവ എക്സ്പെരിമെൻ്റ് വേണമെങ്കിൽ പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റിയതായിട്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്നേ ഉള്ളൂ, പിള്ളേർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്നേ ഉള്ളൂ. സംഭവം എന്തായാലും അടിപൊളിയായി. ആ നല്ല ചൂടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇത് എക്സോതെർമിക് റിയാക്ഷനാണ്, ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു റിയാക്ഷനാണ് ഇത്. നമ്മൾ സേഫ്റ്റി ഗ്ലാസ്സോ അങ്ങനെ സംഭവങ്ങളൊന്നും ഉപയോഗിച്ചില്ല, സോറി, ക്ഷമിക്കണം. അപ്പം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ സേഫ്റ്റി ഗ്ലാസ്സും അതുപോലെ ഗ്ലൗസും ഒക്കെ ഉപയോഗിച്ച് ചെയ്യാവുള്ളേ. കയ്യിലൊക്കെ തെറിച്ചു വേണാലും ചെറിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ എക്സ്പെരിമെൻ്റ് പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ, റിയാക്ഷൻ എല്ലാം കഴിഞ്ഞു, എൻ്റെ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റാണ് നമ്മൾ ചെയ്തത്. ഇപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ ഇതിലും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്താവുന്ന ശുഭപ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഓക്കെ, ബൈ ബൈ.